ഹായ് ഫ്രണ്ട്സ്, ഡ്രീം ക്യാച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കപ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഞാനിപ്പോൾ റെസ്റ്റോറൻറ്റിലാണ്. ഞങ്ങൾ എറണാകുളത്തൊരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ പോന്നു വീട്ടിൽ നിന്ന്. സോ തിരിച്ചു പോകുമ്പോൾ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ അവിടെ കണ്ടൊരു നല്ല റെസ്റ്റോറൻറ്റിൽ കയറി. അങ്ങനെ ഞങ്ങൾ ഷെഷ്വാൻ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു. മിക്സ്ഡ് ആണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഞങ്ങൾ ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഫുഡ് ഇപ്പോൾ വരും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവർ റെസ്റ്റോറൻറ്റ് നല്ല നീറ്റാക്കിയാണ് വെച്ചേക്കണേ. ടേബിളൊക്കെ നല്ല വെൽ ക്ലീൻഡാണ്. ഫാമിലിക്കൊക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു ഇതാണെന്ന് തോന്നുന്നു. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലമൊക്കെയാണ്. അവർ കോവിഡ് മാനദണ്ഡങ്ങളൊക്കെ പാലിച്ച് നടത്തുന്ന ഒരു റെസ്റ്റോറൻ്റാണിത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ വീഡിയോ ഒട്ടും പ്ലാൻ ചെയ്തതല്ല. അപ്പോൾ അതേ ആ ചേട്ടൻ ഫുഡ് കൊണ്ടുവരുന്നുണ്ട്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? നല്ല റെഡ് കളറായിട്ട് കണ്ടിട്ട് തന്നെ കൊത്തിയാവും. വായിക്കൂടെ കപ്പലോടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സൈഡായിട്ട് പറഞ്ഞേക്കണേ ചില്ലി ചിക്കനാണ്. ചില്ലി ചിക്കനും കുഴപ്പമൊന്നുമില്ല. കണ്ടിട്ട് നല്ല ടേസ്റ്റുള്ള പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്കിനി കഴിച്ചു നോക്കാം. കഴിച്ചിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ. വീഡിയോയുടെ ഫ്രണ്ടിലായതുകൊണ്ട് എനിക്ക് കുറച്ച് ഷൈയൊക്കെയാണ് കഴിക്കാൻ. പക്ഷേ വിശപ്പ് നമ്മുടെ വയറ് അതിന് സമ്മതിക്കുന്നില്ല. സോ കഴിക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ടൊമാറ്റോ സോസൊക്കെ കൂട്ടി ഞാൻ കഴിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല വിശപ്പുള്ളതുകൊണ്ട് ആക്രാന്തം വിളിച്ച് കഴിക്കുകയാണ്. ആരും ഒന്നും വിചാരിക്കരുത്. പിന്നെ നമ്മൾ സൈഡായിട്ട് മേടിച്ച നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. കണ്ടിട്ട് നല്ല ഭംഗിയുണ്ട്. നല്ല റെഡ് കളറായിട്ട് നല്ല ഇതായിട്ട് ഇരിപ്പുണ്ട്. സോ ഞാനൊന്ന് ട്രൈ ചെയ്യാണ്. ട്രൈ ചെയ്തിട്ട് നിങ്ങളോട് പറയാൻ നല്ലതാണ്, അത്യാവശ്യം നല്ലതാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ ഫുഡ് മേടിച്ചത് നല്ലൊരു എമൗണ്ട് ഉണ്ട്. അപ്പോൾ അത് ഞങ്ങൾ വെയിലത്ത് വന്നുകൊണ്ട് നന്നായിട്ട് വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടായി. സോ അതാണോന്നറിയില്ല, പെട്ടെന്ന് വയറ് നിറഞ്ഞു. ബാക്കി നമ്മുടെ ഉള്ളത് പാഴ്സൽ ചെയ്യാമെന്ന് ചെയ്തു. നമ്മൾ ഫുഡൊന്നും വേസ്റ്റ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ പാഴ്സൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ലാസ്റ്റായിട്ട് നമ്മളൊരു ഫ്രഷ് ലൈം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫ്രഷ് ലൈം അങ്ങനെ വന്നു. ഫ്രഷ് ലൈം നമ്മൾ കുടിക്കണം, നമുക്ക് ശരീരത്തിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബില്ലൊക്കെ എത്തിയിട്ടുണ്ട്. ബില്ലും കൂടി അങ്ങ് സെറ്റിൽ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ബാലൻസ് ഫുഡ് ആ ചേട്ടൻ പാഴ്സൽ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയേക്കാണ്. അപ്പോൾ ഫ്രഷ് ലൈം ഇവിടെ ഇരിപ്പുണ്ട്. എനിക്ക് കഴിഞ്ഞിട്ട് വേണം അതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ നമ്മുടെ പാഴ്സൽ റെഡി ആയിട്ട് ഇവിടെ വന്നിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം നന്നായിട്ട് വയറൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ലൈം ജ്യൂസിലേക്ക് പോകാം. അപ്പം അതിൻ്റെ പ്രത്യേകിച്ച് ടേസ്റ്റൊന്നും ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. എന്നേക്കാൾ നന്നായിട്ട് നിങ്ങൾക്കറിയായിരിക്കും. പിന്നെ നമ്മൾ ഫ്രഷ് ലൈമൊക്കെ ഇടയ്ക്ക് കഴിക്കണം, നല്ലതാണ് കേട്ടോ. കോവിഡ് കാലത്ത് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡൊക്കെ നമ്മൾ അധികം കഴിക്കണം അല്ലേ. അപ്പോൾ നാരങ്ങയ്ക്കകത്ത് നന്നായിട്ട് വൈറ്റമിൻ സി ഒക്കെ ഉണ്ട്. നന്നായിട്ട് ദാഹമുള്ളതുകൊണ്ട് ഫുൾ ഞാൻ കഴിച്ചു. പിന്നെ വീട്ടിലാണെങ്കിൽ പോലും നമ്മളിടയ്ക്ക് നാരങ്ങയൊക്കെ പിഴിഞ്ഞ് കുടിക്കുന്നത് നല്ലതാണ്. മാത്രമല്ല നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഡൈജഷനെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ പോകാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാനിനി മാസ്കൊക്കെ വെച്ച്, എല്ലാവരും ശ്രദ്ധിക്കണം, പുറത്ത് പോകുമ്പോൾ മാസ്കൊക്കെ വെച്ച് ഹാൻഡ്സൊക്കെ സാനിറ്റൈസ് ചെയ്തിട്ട് വേണം പോകാൻ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.